അമ്മച്ചി എന്റെ പല്ലൊന്ന് നോക്കേടി, എന്റെ പല്ലിന് ഇന്നലെ തൊട്ടൊരു വേദന. അമ്മയാണെങ്കിൽ ഇന്നലെ ഒരു ചിക്കൻ കാല് തന്ന് തിന്നപ്പോ തൊട്ട് അവളല്ലേടി മേലിലല്ല താഴെ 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 എന്ന് പറഞ്ഞപ്പോ ഫ്രണ്ട് എന്റെ കയ്യിലിട്ട് നോക്കുന്നു. പല്ലാവച്ചേന്റെ പല്ല്. നീ ഒന്ന് നോക്ക്, എനിക്ക് ആശുപത്രിയിൽ പോവാൻ പേടിയായോണ്ടാ. നീ ഒന്ന് നോക്ക്. കുരുത്തക്കേടാണ് കാണിക്കുന്നത് നീ. ഇത് എന്തുവാ ഈ കാണിക്കുന്നത്? അമ്മ നിന്റെ അടുത്ത് പഠിക്കാൻ പറഞ്ഞതാ. എന്നിട്ട് അമ്മ വരുമ്പോഴത്തേക്ക് നീ അങ്ങ് കുരുത്തക്കേടുക്കാനേരി. പല്ലൊന്ന് നോക്കേ, നോക്കുന്നു വേഗാവട്ടെ. ഓഹോ, ഒക്കത്തില്ല. കയ്യിലൊക്കെ ഇട്ടൊന്ന് പിടിച്ചാ. അമ്മ വന്നു, അമ്മ വന്നു. ഞാനല്ല അമ്മ, ഇവളാ പഠിക്കാതിരിക്കുന്നത്. ഞാൻ ഒന്നും ചെയ്തില്ല. കുരുത്തക്കേടിന് ഇറങ്ങിയിട്ടുണ്ട്. വേണ്ട, എന്നെ ഉപദ്രവിക്കാനാ ഇനി.